സിഞ്ചാബ് ഹാദിഫിന് ത്വായിറത്തുൽ വർഖിയ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഹാദിഫിന് ഭയങ്കര സന്തോഷമായി. ഹാദിഫ് തുള്ളി ചാടി. അവന് ഒരു പാട്ട് പാടണമെന്ന് തോന്നി. നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമാണോ? എല്ലാവരും പാടാറുണ്ടോ? ആർക്കൊക്കെയാണ് പാടാൻ അറിയാവുന്നത്? എല്ലാവർക്കും അറിയാം അല്ലേ? ഹാദിഫ് ഒരു പാട്ട് പാടി. എന്തിനെക്കുറിച്ചായിരിക്കും ഹാദിഫ് പാടിയത്? ത്വായിറത്തുൽ വർഖിയെ കുറിച്ചാണ്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. കേട്ടിട്ട് നിങ്ങളും എന്ത് ചെയ്യണം? കൂടെ പാടണം കേട്ടോ. طائرة الورقية കുറിച്ചുള്ള പാട്ടാണ്. الطائرة الورقية بالألوان الوردية طارت وارتفعت جدا فوق ظلال البرية. الطائرة الورقية بالألوان الوردية طارت وارتفعت جدا فوق ظلال البرية. الطائرة الورقية بالألوان الوردية طارت وارتفعت جدا فوق ظلال البرية فوق ظلال البرية. الطائرة الورقية بالألوان الوردية طارت وارتفعت جدا فوق ظلال البرية فوق ظلال البرية.